ഹലോ നമസ്കാരം. ഞാൻ ആർക്കിടെക്റ്റ് PM ബഷീർ. ഹോംമേക്ക് ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ വീട് പണിയുന്നവരോ പണിയിപ്പിക്കുന്നവരോ ആകട്ടെ, തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില ടിപ്പുകളാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് സ്ക്വയർ മീറ്ററിലുള്ള അളവുകൾ സ്ക്വയർ ഫീറ്റ് ആക്കുന്നത്, അത് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. സാധാരണയായി നമ്മുടെ നാട്ടിൽ നമുക്ക് ലഭിക്കുന്ന എൻജിനീയറിംഗ് ഡ്രോയിങ്ങുകളിലോ പ്ലാനുകളിലോ സ്ക്വയർ മീറ്റർ അളവുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലേബർ റേറ്റ്, മെറ്റീരിയൽ ക്വാണ്ടിറ്റി എന്നിവ സാധാരണയായി നമ്മൾ കണക്ക് കൂട്ടുന്നതും സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ്. അങ്ങനെയെങ്കിൽ ഒരു സ്ക്വയർ മീറ്റർ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് ഒരു സ്ക്വയർ മീറ്റർ എന്നാൽ 10.76, അതായത് 10.76 സ്ക്വയർ ഫീറ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അതായത് സ്ക്വയർ മീറ്റർ അളവിനെ 10.76 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് അതിൻ്റെ സ്ക്വയർ ഫീറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്യൂബിക് മീറ്റർ എന്നാൽ എത്ര ക്യൂബിക് ഫീറ്റ് ആണ് എന്നും മനസ്സിലാക്കിയിരിക്കണം. അതും ഞാൻ മേൽ പറഞ്ഞതുപോലെ 35.314 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് ക്യൂബിക് ഫീറ്റ്. അതായത് ക്യൂബിക് മീറ്റർ അളവിനെ 35.314 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് അത്രയും ക്യൂബിക് ഫീറ്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, സാധാരണയായി നമ്മൾ കെട്ടിടം പണിയുമ്പോൾ ബീമുകൾ കൊടുക്കാറുണ്ട്. ഈ ബീമുകളുടെ ഡെപ്ത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ACI കോഡ് പ്രകാരം തമ്പ് റൂൾ അനുസരിച്ച് ഒരു നോർമൽ ലോഡുള്ള ഒരു ബീമിൻ്റെ ഡെപ്ത് കണ്ടുപിടിക്കുന്നത് താഴെ പറയുന്ന രീതിയിലാണ്. 10 അടി നീളവും നോർമൽ ലോഡുമുള്ള ഒരു ബീമാണെന്നിരിക്കട്ടെ, അത് ഒരു റെസിഡൻഷ്യൽ പർപ്പസിനുമാണെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ 10 അടി നീളമുള്ള ബീമിന് 10 ഇഞ്ച് ഡെപ്താണ് കൊടുക്കേണ്ടത്. അതായത് 1 അടി നീളത്തിന് 1 ഇഞ്ച് ഡെപ്ത് എന്നുള്ള കണക്ക് പ്രകാരം. ഇതാണ് പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ടിപ്സുകളിൽ ചിലത്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കെട്ടിടപ്പണി സംബന്ധമായ സംശയങ്ങൾക്കും സർവീസുകൾക്കും, അതായത് പ്ലാൻ, എസ്റ്റിമേറ്റ്, കൺസ്ട്രക്ഷൻ മുതലായവയ്ക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ഞങ്ങളെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ, ഇമെയിൽ ID മുതലായവ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.